ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പരിചയപ്പെടുന്നത് എൽ ജി ബ്രാൻഡിൽ ഫുള്ളി ടച്ച് ടെക്നോളജി വരുന്നൊരു മോഡലാണ്. 6 kg കപ്പാസിറ്റി വരുന്ന ഡയറക്റ്റ് ഡ്രൈവ് മോഡലാണ് ഈ മെഷീൻ. മോട്ടറിൻ്റെ RPM എന്ന് പറയുന്നത് 1200 വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു ഡിസ്പ്ലേ മോഡലാണ്. ഇതിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. 95 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രോഗ്രാം സെലക്ട് ചെയ്യുന്ന നോബാണിത്. ഇതിനകത്ത് ഈ ഡ്രം അത്യാവശ്യം ക്ലീനായിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രമ്മാണ്. ടോട്ടലി മെഷീൻ കാണാൻ ഇങ്ങനെയാണ്. നല്ല ആവറേജ് ബീഡിങ്ങുള്ള നല്ലൊരു മെഷീനാണ്. വർക്കിംഗ് കണ്ടീഷനും നല്ല പെർഫെക്റ്റ് ആണ്. അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരു നല്ല അടിപൊളി മെഷീനാണ്.